നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് രഞ്ജിത്ത് വിനയ് ബാബു. നമ്മുടെ യൂട്യൂബ് ചാനലായ AsACitizenൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഇരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ നമുക്ക് മുന്നിലേക്ക് വന്ന ചില വാർത്തകൾ നമ്മുടെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള മൃഗങ്ങളോടുള്ള ക്രൂരത. നമുക്കറിയാം, കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ ഭക്ഷണം തേടി വന്ന ഗർഭിണിയായ ഒരു ആന ഭക്ഷണത്തിൽ കെണിയായി വെച്ചിരുന്ന ഒരു പടക്കം ഭക്ഷിച്ചിട്ട് അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരവസ്ഥ. അത് നമ്മുടെ മനസ്സിൽ നിന്നും ആ നടുക്കം ഇതുവരെ മാറിയിട്ടില്ല. ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് വിഴിഞ്ഞത്തിനടുത്തുള്ള അടിമലത്തുറ എന്ന സ്ഥലത്ത് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ചൂണ്ടയിൽ ഒരാൾ അരുമയായി പോറ്റി വളർത്തിയിരുന്ന ഒരു വളർത്തുനായെ കെട്ടി തൂക്കിയിട്ടതിന് ശേഷം അതിനെ അടിച്ചു കൊന്ന് കടലിൽ കെട്ടിത്താക്കുന്ന വളരെ ക്രൂരമായ, വളരെ പൈശാചികമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളിന്നലെ കാണുകയുണ്ടായി. വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതിയിലും അല്ലെങ്കിൽ പുരോഗതിയുടെ ഉന്നതിയിലുമൊക്കെ നിൽക്കുന്നുവെന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ വർത്തമാന കേരളത്തിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത് മൃഗീയമായി ചെയ്തു, മൃഗീയമായി കൊലപ്പെടുത്തി, മൃഗീയമായി പരിക്കേൽപ്പിച്ചു, മൃഗീയമായി പീഡിപ്പിച്ചു എന്നൊക്കെയാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, മൃഗങ്ങൾ ഒരിക്കലും തൻ്റെ വിശപ്പടക്കാനല്ലാതെ മറ്റൊരു മൃഗത്തെ ആക്രമിക്കാറില്ല. തൻ്റെ വിശപ്പടക്കാൻ വേണ്ടി മറ്റൊരു മൃഗത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി തൻ്റെ വിശപ്പടക്കുക എന്നുള്ളതാണ് മൃഗങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ വിനോദത്തിന് വേണ്ടി മൃഗങ്ങളൊന്നും ഇതുപോലുള്ള ക്രൂരതകൾ കാണിക്കാറില്ല. മനുഷ്യനെതിരെയുള്ള ഏത് വിധത്തിലുള്ള ക്രൂരതകൾക്കെതിരെയും ഏതുവിധ പീഡനങ്ങൾക്കെതിരെയും ഒക്കെ സംസാരിക്കാൻ ഇവിടെ നിരവധി സംഘടനകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, കമ്മീഷനുകളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. എന്നാൽ ഈ മിണ്ടാപ്രാണികൾക്ക് നേരെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ, സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വന്ന് അതിനെതിരെ ശബ്ദിക്കുവാൻ ഒരു ആളുകളെയും നമ്മൾ കാണാറില്ല. ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഒരു കോണിൽ പോലും ഈ വാർത്തയെക്കുറിച്ച് കണ്ടില്ല. ഇങ്ങനെയുള്ള ക്രൂരതകൾ മിണ്ടാപ്രാണികൾക്കെതിരെ നടക്കുമ്പോൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുവാൻ നമുക്കാവില്ല. ഒരു മനുഷ്യനെതിരെ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളെ ചോദ്യം ചെയ്യുവാൻ, അവൻ്റെ നീതിക്ക് വേണ്ടി പോരാടുവാൻ, അവൻ്റെ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുണ്ട്. ശക്തമായ നിയമങ്ങൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ മിണ്ടാപ്രാണികളായ ജീവികൾക്ക് വേണ്ടി, നമ്മൾ അരുമയാക്കി പോറ്റി വളർത്തുന്ന ജീവികൾ, നമ്മുടെ സഹജീവികളായ നമ്മുടെ പ്രകൃതിയിലുള്ള മറ്റ് അനേകം ജീവികൾ, അവരുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി, അവരുടെയൊക്കെ വെൽഫെയറിന് വേണ്ടി നമ്മുടെ മുന്നിലുള്ള നിയമങ്ങൾ പര്യാപ്തമാണോ? അതാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഒരു മിണ്ടാപ്രാണിക്ക്, ഒരു മൃഗത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പീഡനം ഒരു മനുഷ്യനിൽ നിന്നുണ്ടായാൽ നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം നിയമങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്? ആ നിയമങ്ങൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ, ഇങ്ങനെയുള്ള ക്രൂരതകൾ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് പര്യാപ്തമാണോ അല്ലയോ? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 428 429 ഈ രണ്ട് വകുപ്പുകളാണ് മൃഗങ്ങൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി നമുക്കുള്ളത്. അതോടൊപ്പം തന്നെ മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരതകൾ, കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി 1960 എനാക്ട് ചെയ്തിട്ടുള്ള നിയമം. ആ നിയമത്തിലെ 11(1)(a) പ്രൊവിഷൻസുകൾ, ഈ 3 വകുപ്പുകളാണ് മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരത തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 428 എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. 428 പറയുന്നത് 10 രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള ഏതെങ്കിലും ഒരു മൃഗത്തെ ഏതെങ്കിലും ഒരു മനുഷ്യൻ പീഡിപ്പിക്കുകയാണെങ്കിൽ, അതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, അതിനെ കൊല്ലുകയാണെങ്കിൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷ 2 വർഷം തടവും അതോടൊപ്പം ഫൈനും, അല്ലെങ്കിൽ ഫൈൻ മാത്രം. ഇതിലേത് വേണമെങ്കിലും കൊടുക്കുവാനുള്ള തീരുമാനമെടുക്കാം. അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ നിയമപ്രകാരം ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കോടതിയുടെ വാറണ്ടിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഈ കുറ്റകൃത്യം ബെയിലബിളാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ ഈ ക്രൂരകൃത്യത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് കോടതിയിലെത്തിച്ചാൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് അപ്പോൾ തന്നെ ബെയിൽ കിട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഇതൊരു കോമ്പൗണ്ടബിൾ ഒഫൻസാണ്. ഈ മൃഗത്തിൻ്റെ ഉടമസ്ഥന് ഈ കേസ് വേണ്ട, ഇങ്ങനൊരു കേസ് വേണ്ട എന്ന് തീരുമാനിച്ചാൽ ആ കേസ് ഇല്ലാതാക്കാനുള്ള എല്ലാ പ്രൊവിഷൻസും നിലവിലുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ 429, ഈ 429 പറയുന്നത് 50 രൂപയോ അതിന് മുകളിലോ മൂല്യമുള്ള മൃഗങ്ങൾ, നമ്മൾ ഇണക്കി വളർത്തുന്ന പശുക്കൾ, എരുമകൾ, ഒട്ടകങ്ങൾ, കുതിര, ആന തുടങ്ങി 50 രൂപയ്ക്ക് മേളിൽ മൂല്യമുള്ള ഏതൊരു മൃഗത്തെയും പീഡിപ്പിക്കുകയാണെങ്കിൽ, അതിനെ കൊലപ്പെടുത്തുകയാണെങ്കിൽ, അതിനെ വിഷം കലർന്ന ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്നാൽ 5 വർഷം തടവും ഫൈനുമാണ്. അല്ലെങ്കിൽ ഫൈൻ മാത്രമായി അടയ്ക്കാം. ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് ഇന്നേ വരെ അപൂർവങ്ങളിലായി അല്ലാതെ
ഒരു തടവ് ശിക്ഷ മൃഗങ്ങളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ, മൃഗങ്ങളെ കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ, മൃഗങ്ങളെ ദ്രോഹിച്ചതിൻ്റെ പേരിൽ ആർക്കും കിട്ടിയതായി അറിവില്ല. അതുപോലെ തന്നെ മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരത തടയുന്നതിന് വേണ്ടി 1960 എനാക്ട് ചെയ്ത ആക്റ്റിൽ അതിലെ സെക്ഷൻ 11(1)(a) പറയുന്നത് ഏതെങ്കിലും ഒരു മൃഗത്തിനെതിരെ ഏതെങ്കിലും ഒരു മനുഷ്യൻ, നമ്മുടെ രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു ക്രൂരകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ആദ്യത്തെ സംഭവമാണെങ്കിൽ 50 രൂപ ഫൈനും പരമാവധി 3 മാസം തടവും. അതല്ല, ഈ ആദ്യത്തെ സംഭവം കഴിഞ്ഞതിന് ശേഷം 3 വർഷത്തിനുള്ളിൽ വീണ്ടും ഈ തെറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ പരമാവധി 100 രൂപ ഫൈനും 3 മാസം തടവും. ഇത് 1960 രൂപീകരിച്ച നിയമമാണ്. ഇതുവരെ ഇതിന് അമെൻമെൻ്റ് ഉണ്ടാവുകയോ ഇത് ഒന്ന് പരിഷ്കരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ കാലഹരണപ്പെട്ട നിഷ്ഫലമായ നിയമങ്ങളാണ് നമ്മുടെ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരതകൾ തടയുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. ഈ നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതി നമ്മുടെ വർത്തമാന കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമപരിഷ്കരണം നടത്തുന്നത് അനിവാര്യമായിരിക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ ഇതിനു വേണ്ടി, മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടി നമ്മുടെ ശബ്ദം ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതപ്പെടുകയുള്ളൂ. ഇവിടെ മനുഷ്യൻ്റെ കാര്യങ്ങൾക്ക് മാത്രമാണ് ഭരണകൂടങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ പരിസ്ഥിതിയിലുള്ള നമ്മുടെ മൃഗങ്ങളെ, നമ്മൾ അരുമയായി വളർത്തുന്ന മൃഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയിലുള്ള മറ്റു മൃഗങ്ങൾ, അവയുടെയൊക്കെ സംരക്ഷണം, അവയുടെയൊക്കെ വെൽഫെയർ അത് മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ, അവർക്കെതിരെയുള്ള ക്രൂരതകൾ അവസാനിപ്പിക്കാൻ, അത് തടയാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ, ഇങ്ങനെയുള്ള നിയമങ്ങൾ മാറ്റി എഴുതി കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി ആ നിയമങ്ങൾ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ നാം ഓരോരുത്തരും തയ്യാറാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു നിയമം പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ തയ്യാറായി ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കെതിരെയുള്ള ക്രുവൽറ്റീസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുമിച്ച് നിന്ന് ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ മാറ്റി എഴുതി പുതിയ രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന്, ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ സമൂഹത്തിലെ മൃഗങ്ങളുടെ സംരക്ഷണം നമ്മൾക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ഭരണാധികാരികൾക്ക് അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയെങ്കിൽ മാത്രമേ ഇതിനൊക്കെ മാറ്റമുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഇത്തരം ക്രൂരകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാകുന്നതിന് നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്താഗതിയിൽ കൂടി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഈ ഭൂമിയിൽ ജീവിക്കാൻ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അവകാശമുണ്ട്. അവരും ഈ ഭൂമിയുടെ സന്തതികൾ തന്നെയാണ്. അവരോട് നമ്മൾ മനുഷ്യരോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി പെരുമാറണമെന്നും അവരെ സ്നേഹിക്കണമെന്നും അവർ ഈ ഭൂമിയുടെ ഭാഗമാണെന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ധാരണ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടി നമുക്ക് ഒരു പരിധിവരെ സാധിക്കുന്നതാണ്. അപ്പോൾ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്, ഇങ്ങനെയുള്ള ക്രൂരതകൾ ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടാൻ പാടില്ല. ക്രൂരതയുടെ ഏറ്റവും വലിയ പര്യായങ്ങളായ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തേണ്ടതായ ആളുകൾ ചേർന്ന് കൊലപ്പെടുത്തിയ നമ്മുടെ വളർത്തുനായ ബ്രൂണോയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു.